ഈ വഴി കണ്ടപ്പോൾ ഞാൻ വെച്ചു ഗൂഗിൾ മാപ്പ് എന്നെ ചതിച്ചു എന്ന്. എന്തോ റോഡെല്ലാം എൻഡ് ചെയ്യുന്ന ഒരു ഭാഗം പോലെ എനിക്ക് തോന്നി. പൈതൽ മലയിലെ ഒരു റിസോർട്ടിലേക്കുള്ള വഴിയാണിത്. ഞാൻ പിന്നെ തിരികെ അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. എനിക്കതിപ്പോഴും ആലോചിക്കുമ്പോൾ റിഗ്രറ്റ് ഉണ്ട് കേട്ടോ. കണ്ണൂരിൽ പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഓഫ് റോഡ് വണ്ടിയും മൈൻഡും ഉണ്ടെങ്കിൽ ഈ റൂട്ടിലേക്ക് പോകാം. ആളുകളൊന്നും അധികം ഇല്ലാത്തൊരു റൂട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കാട് നിറഞ്ഞ ഒരു റൂട്ടാണ്. ഓഫ് റോഡ് വണ്ടികൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് ചില വണ്ടികളൊക്കെ ഇതിൽ അടി തട്ടാൻ ചാൻസ് ഉണ്ട്, സ്കിഡ് ആവാൻ ചാൻസ് ഉണ്ട്. നല്ല ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം കേട്ടോ. നല്ല സ്പോട്ടാണ്.